ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേന. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലം സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംസ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാനിധം തം സജീവ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗഗണ ലളിതാ ശ്രീവിശാഖാന്വിതാം സ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യ പാദായ നിധൈകൃപപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ വൃന്ദമന്ദിർ റിസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. മാതാജി കയറിയില്ല. ജൂലി മാതാജി കയറിയിട്ടില്ല. ഉണ്ടോ? മാതാജിയെ കോ ഹോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പേര് കണ്ടില്ല. മാതാജി കയറിയിട്ടില്ല. ഹരേ കൃഷ്ണ. കേറുമ്പോ പറഞ്ഞാ മതിയേ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ അപരാധങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നാമാപരാധം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൈഷ്ണവ അപരാധം അല്ലെ. ആദ്യത്തെ 10 നാമാപരാധത്തില് ആദ്യത്തേതാണ് വൈഷ്ണവാപരാധം. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ. കേറിയാ മാതാജി?
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വൈഷ്ണവ അപരാധം ചെയ്താല് വരുന്ന വിപത്തുക്കൾ എന്തൊക്കെയാണെന്നാണ് അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിന് ശ്രീല പ്രഭുപാദർ ഹരിഭക്തി വിലാസത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ കോട്ട് ചെയ്തിരിക്കുകയാണ്. ഹരിഭക്തി വിലാസത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വൈഷ്ണവ അപരാധം ചെയ്താൽ നമുക്ക് വരുന്ന ദോഷങ്ങളാണ്. ഒരു വൈഷ്ണവനെ നിന്ദിക്കുമ്പോൾ അയാൾക്ക് അവന്റെ മതബോധവും സമ്പത്തും പ്രശസ്തിയും സന്താനങ്ങളും എല്ലാം നഷ്ടപ്പെടുമെന്നാണ്. അപ്പൊ 10-ാം അധ്യായത്തിലെ 310-ാമത്തെ ശ്ലോകത്തിലായിട്ട് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നാമവും അല്ലേ എല്ലാം മഹത്വങ്ങളും എല്ലാം പ്രചരിപ്പിക്കുന്ന ആളാണ് വൈഷ്ണവൻ അല്ലേ. അങ്ങനത്തെ വൈഷ്ണവനെ നിന്ദിച്ചാല് നമുക്ക് മതബോധം എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ അതുവരെ നേടിയിട്ടുള്ളതെല്ലാം നമുക്ക് നഷ്ടമാകും. അപ്പൊ ഭക്തന്റെ സഹായത്താലായിരിക്കും, അല്ലെങ്കിൽ ഭക്തനെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ ഭഗവാൻ അതുകൊണ്ട് സംതൃപ്തനാകും അല്ലെ, സന്തോഷിക്കും. അപ്പം ഭഗവാൻ സന്തോഷിക്കുമ്പോൾ ഭക്തനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഭഗവാൻ സന്തോഷിക്കുന്നു. ഭഗവാൻ സന്തോഷിക്കുമ്പോഴാണ് നമുക്ക് അവബോധം കൂടുതൽ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവും ഒക്കെ കൂടുതൽ ഉണ്ടാകുന്നത് അപ്പോഴാണ്. അങ്ങനെ കിട്ടിയ അറിവ്, അവബോധം, ഭഗവാനെ കുറിച്ചുള്ള ബോധം അല്ലെങ്കിൽ കൃഷ്ണാവബോധം അത് നമുക്ക് നഷ്ടപ്പെടും. ഇതുവരെ നമ്മൾ നേടിയ കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കും അല്ലെ. തുടക്കത്തിൽ നിന്നിപ്പോ നമ്മൾ കുറെ മുന്നോട്ട് പോയല്ലേ. അപ്പൊ അതെല്ലാം നമുക്ക് നഷ്ടമാകും. നമുക്കിപ്പോ ഭഗവാനെ ആരാധിക്കാൻ പറ്റാതെ വരും, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാൻ പറ്റാതെ വരും, എന്തെങ്കിലുമൊക്കെ നമുക്ക് അസൗകര്യങ്ങൾ വന്നിട്ട് അതൊക്കെ മുടങ്ങിപ്പോകും. നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും, ഭഗവാന് പ്രസാദം ഉണ്ടാക്കി വെക്കാൻ പറ്റാതെ വരും. അപ്പൊ എന്തെങ്കിലും തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെയാണ് കൃഷ്ണാവബോധം പറ്റി വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നമുക്ക് മുടങ്ങും. അതേപോലെ നമ്മുടെ സമ്പത്തും പ്രശസ്തിയും. അപ്പൊ നമ്പൂതിരി, ഏത് നമ്പൂതിരിയാണ് ജ്ഞാനപ്പാന എഴുതിയത്? പൂന്താനം. പൂന്താനം. അപ്പൊ പൂന്താനം നമ്പൂതിരി പറയുന്ന നമുക്ക് സമ്പത്ത് ഇന്ന് വരെ അല്ല, ഇങ്ങനെ സമ്പത്ത് വരികയും പോവുകയും ഒക്കെ ചെയ്യുമെന്ന് ജ്ഞാനപ്പാനയില് പൂന്താനം നമ്പൂതിരി പറയുന്നു. ഇന്നലെ ഓളം എന്തെന്നറിഞ്ഞില്ല, ഇനി 2-4 ദിനം കൊണ്ടൊരുത്തനെ അപ്പൊ അത് അല്ലെ തോളിൽ മാറാപ്പ് കയറ്റുന്നത്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നമ്മളത് സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ, പലർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നേടിയ സമ്പത്ത് മുഴുവൻ നഷ്ടമാകും. പ്രശസ്തി, നമ്മൾ വലിയ ഉന്നത പ്രശസ്തിയിൽ ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും നമ്മളെ കുറിച്ച് ഒരു ആരോപണം പറയുന്നത് അല്ലെ. ആ ആരോപണം റേഡിയോയിലും അല്ലെങ്കിൽ TV-യിലും പത്രത്തിലും ഒക്കെ വന്നാൽ പിന്നെ നാണക്കേടായില്ലേ അല്ലെ. ചിലപ്പോ മനസ്സാവാച കർമ്മണ അറിയാത്തതായിരിക്കും ആ ദോഷം ആരോപിച്ചിരിക്കുന്ന ആരോപണമായിരിക്കും അല്ലെ. എന്നുവെച്ചാൽ അതിലൊരു വാസ്തവികത്വം ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ പത്രക്കാർക്ക് കിട്ടിയ അവരെന്ത് ചെയ്യും, ആഘോഷിക്കും അല്ലെ. അവർക്ക് എന്തെങ്കിലും ന്യൂസ് കിട്ടാതിരിക്കുകയല്ലേ. ആളുകൾ വായിക്കുമ്പോഴാണ് അവരുടെ പബ്ലിസിറ്റി കൂടുന്നത് പത്രത്തിന്റെ. അപ്പൊ അങ്ങനെ നമുക്ക് എന്തെങ്കിലും അപകീർത്തി ഉണ്ടാകാനായിട്ട് ഇടയാകും. പിന്നെ സന്താനങ്ങൾ നഷ്ടപ്പെടും എന്നാണ്. അപ്പൊ കുട്ടികളോ അവർക്ക് എന്തെങ്കിലും അസുഖം വരികയോ അല്ലെങ്കിൽ അവർക്ക് വിചാരിച്ചിരിക്കാതെ എന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ കുട്ടികളുടെ പഠിത്തം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ജോലിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമ്മള് ചിലപ്പോ ശ്രദ്ധിച്ചൊന്നും വരത്തില്ല അല്ലെ. അറിയാതെ ആയിരിക്കും നമ്മൾ വൈഷ്ണവ അപരാധം ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരിഭക്തി വിലാസത്തില് അതൊരു പ്രധാനപ്പെട്ട കൃതിയാണ്, ഭഗവാനെ കുറിച്ചുള്ള കൃതിയാണ് അല്ലെ. ഹരി എന്ന് പറഞ്ഞ ഭഗവാനല്ലേ. ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. അത് പ്രഭുപാദർ ഇവിടെ കോട്ട് ചെയ്തിരിക്കുകയാണ്. അടുത്ത് പറയുന്നു, ഒരു വൈഷ്ണവനെ തല്ലുകയും ഒരു വൈഷ്ണവനെ നിന്ദിക്കുകയും ഒരു വൈഷ്ണവനോട് അത് അനാദരവ് കാണിക്കുകയും ചെയ്താൽ
ഒരു വൈഷ്ണവനോട് ദേഷ്യം വരികയോ അല്ലെങ്കിൽ വൈഷ്ണവനെ കാണുന്നത് സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല എങ്കിലും എന്ത് ചെയ്യുന്നു എങ്കിലോ അവൻ നരകത്തിൽ പോകുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യുന്നു ബഹുമാനിക്കുമ്പോ നമുക്ക് എവിടെ പോകാനായിട്ടുള്ള വഴി തുറക്കും. സ്വർഗം തുടങ്ങിയ ഉന്നത ലോകങ്ങളിൽ എത്താനുള്ള വഴിയാണ് തുറന്നു തരിക അല്ലെ. പക്ഷെ ഇവിടെ എന്താണ് അതൊക്കെ അറിഞ്ഞ് നമ്മൾ എങ്ങോട്ട് പോകേണ്ടി വരുമെന്നാണ്, നരകത്തില് പോകേണ്ടി വരുമെന്ന് ഇതിൽ തന്നെ പറയുന്നു, ഹരിഭക്തി വിലാസത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ വൈഷ്ണവനെ കൈകാര്യം ചെയ്യുന്നതാണ് അല്ലെ, തല്ലുന്നു പിന്നെന്താണ് മോശമായിട്ട് നമ്മള് അദ്ദേഹത്തെ അല്ലെങ്കിൽ മാതാജിമാരായാലും മതി, ആരാണെങ്കിലും വൈഷ്ണവനോ വൈഷ്ണവിയോ ആരെയാണെങ്കിലും നമ്മൾ മോശമായിട്ട് അവരെ കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താല് അവരോട് നമ്മൾ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്ക് ഒട്ടും സന്തോഷം, നമുക്ക് നമ്മുടെ ഒരു സ്വഭാവമാണ്, എന്തെങ്കിലും നമുക്ക് മനസ്സിന് പിടിച്ചില്ല എങ്കിൽ ആരാണ് അതിന് കാരണമെന്ന് നമ്മൾ വിചാരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണ ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് അവരെ കാണുമ്പോൾ നമ്മൾ എന്താണ് നല്ല രീതിയിൽ പെരുമാറാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് വരും, അല്ലെങ്കിൽ നമ്മൾ അവരെ ഒഴിവാക്കും അല്ലെ. അതാണ് ഇതാ കാണുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത്, അവരങ്ങ് ഒഴിവാക്കാൻ നോക്കും. അങ്ങനെ ഒരു വൈഷ്ണവനെയോ വൈഷ്ണവിയോ നമ്മൾ ഒഴിവാക്കുകയോ നിന്ദിക്കുകയോ പിന്നെ ദേഹോപദ്രവം ചെയ്യുകയോ അല്ലെ അവരോട് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്താല് എവിടെ പോകേണ്ടി വരുമെന്നാണ്, നരകത്തിൽ പോകേണ്ടി വരും. കാരണം എന്താണ്, അത് ആരാണ്, യമദൂതൻ തന്നെ തന്റെ ഇതാണ് തന്റെ അനുയായികളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന അവിടെ ആ പ്രദേശത്തോട്ട് പോവുകയേ ചെയ്യരുത്. ഭഗവാന്റെ നാമം ഉച്ചരിക്കാത്തതും അല്ലെങ്കിൽ വൈഷ്ണവനെയൊക്കെ നിന്ദിക്കുന്നവരെ ഒക്കെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോരൂ എന്നാണ് പറയുന്നത് അല്ലെ. ഏതവസരത്തിലാ അത് പറഞ്ഞത്? ഹരേ കൃഷ്ണ, ഏതവസരത്തിലാണ് ഏതോ ഒരു ഭക്തനായിരുന്നു, പിന്നീട് അദ്ദേഹം ഏതാണ് അജാമിളന്റെ കാര്യത്തിൽ അജാമിളന്റെ കാര്യം വന്നപ്പോഴാണ് അത് പറഞ്ഞത് അല്ലെ. അപ്പൊ അജാമിളനെ സംരക്ഷിക്കാനായിട്ട് വിഷ്ണു പാർഷദന്മാരെത്തിയപ്പോ യമദൂതന്മാര് ചോദിച്ചു, അവരുമായിട്ട് തർക്കിച്ചു, അവസാനം വിട്ടിട്ട് പോയി അല്ലെ. അപ്പൊ അവിടെ ചെന്നിട്ട് യമരാജനടുത്ത് ചോദിച്ചു, എന്തുകൊണ്ട് അജാമിളനെ കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ തടസ്സം നിന്നു എന്ന് ചോദിച്ചു. അപ്പോഴാ പറയുന്നത് അത് വിഷ്ണുവിന്റെ ആരാധകനാണ്, വിഷ്ണുവിന്റെ നാമം ഉച്ചരിക്കുന്നവരെ ഒന്നും അവിടോട്ട് പോവുകയേ ചെയ്യരുത്, അത് ഒരു അപരാധമായിട്ട് മാറും, അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് പോവുകയേ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വിഷ്ണുവിന്റെ നാമം ഉച്ചരിക്കുന്ന ആളാണ് വൈഷ്ണവനെന്നും വൈഷ്ണവി എന്നും പറയുന്നത് അല്ലെ. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, അവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ തന്നെ പോകേണ്ടി വരും, യമദൂതന്മാർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും, യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകും അല്ലെ. അപ്പൊ യമരാജൻ എന്ത് ചെയ്യും, അത് നമുക്ക് ശിക്ഷ തരും, ആ ശിക്ഷയാണ് നരകം അല്ലെ. നരകത്തിൽ അപ്പൊ നമുക്ക് പോകേണ്ടി വരും. നരകത്തിൽ പോയാൽ പിന്നെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലേ നമുക്ക് പിന്നെ ശരിയായിട്ടുള്ള ഒരു മനുഷ്യ ജന്മം കിട്ടും, എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞാലേ കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് ഈ മനുഷ്യ ജന്മം നമ്മൾ യഥാപോലെ ഉപയോഗിച്ച് ഭഗവാന് തിരിച്ചു പോകാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനില് ഭക്തി ഉണ്ടാകാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്ന്. 4 പ്രധാന വൈഷ്ണവ അപരാധത്തെ കുറിച്ച് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് എന്താണ്, വൈഷ്ണവനെ പ്രകടമായ വൈഷ്ണവ അപരാധം ചെയ്താലുള്ള ദൂഷ്യങ്ങളാണ് ഈ 2 പറഞ്ഞത് അല്ലെ. ഒന്ന് നരകത്തിൽ പോകും, പിന്നെ ഇതാണ് അയാൾക്ക് കൃഷ്ണാവബോധം നേടിയതൊക്കെ നഷ്ടപ്പെടും, സമ്പത്ത് നഷ്ടപ്പെടും, പ്രശസ്തി നഷ്ടപ്പെടും, സന്താനങ്ങൾക്ക് ദോഷം വരും എന്നൊക്കെ പറഞ്ഞു. ഇനി എന്താണ് 4 വൈഷ്ണവ അപരാധം ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. 4 കുറിച്ച് എടുത്ത് പറയുന്നു. ഒന്ന്, വൈഷ്ണവന്റെ പ്രകടമായ താഴ്ന്ന ജനനത്തിന് അവരിൽ തെറ്റ് കണ്ടെത്തുക. അപ്പൊ നമ്മൾക്കൊരു ദൂഷ്യമുണ്ട്, ജാതി നോക്കി അല്ലെ. അപ്പൊ നമ്മൾ ഭക്തനാണെന്നല്ല നോക്കുന്നത്, ആ ആള് ഏത് ജാതിയിൽപ്പെട്ട ആളാണ്, വൈഷ്ണവി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഭക്തൻ ഏത് ജാതിയിൽപ്പെട്ട ആളാണെന്നാണ് നമ്മൾ നോക്കി അവരുടെ സ്ഥാനം നിശ്ചയിക്കുന്നത്. അപ്പൊ ഭഗവാന് ജാതിയും മതമൊന്നും ഇല്ല അല്ലെ. ഭഗവാൻ എന്താണ്, നമ്മുടെ ആത്മാവിന്റെ വിഭുവാണ് അല്ലെ, അണുവിന്റെ വിഭുവാണ്.
അപ്പൊ അവിടെ ഭഗവാന് എല്ലാവരും മക്കളാണ് അല്ലെ. അവിടെ വരുമ്പോ നമുക്ക് താഴ്ന്ന ജാതി ഉയർന്ന ജാതി ഒരു വ്യത്യാസമില്ല. അപ്പൊ നമ്മൾ അമ്പലത്തിലേതാ ഹരിദാസ് ആരായിരുന്നു? ടാഗോർ മുസ്ലിം ആയിരുന്നു അല്ലെ. അതേപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, ഭഗവാനെ സ്മരിക്കുന്നതും ഭഗവാന് വേണ്ടി ആരാധന നടത്തുന്നതും ഭഗവാന്റെ നാമം ചൊല്ലുകയും പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവര് ഏതാണ്? അയാള് ചണ്ടാലനാണെങ്കിലോ ബ്രാഹ്മണനാണെങ്കിലോ ക്ഷത്രിയനാണെങ്കിലോ നായ്മാംസം ഭക്ഷിക്കുന്നവനാണെങ്കിലോ എൻ്റെ അടുത്തേക്ക് വരും എന്നാണ് പറഞ്ഞത്. അവിടെ ചണ്ടാളനും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനും പിന്നെ ഏതാണ് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ ഒരേ സ്ഥാനമാണ്. സ്ത്രീകൾക്ക് എല്ലാം ഒരേ സ്ഥാനമാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തൻ താഴ്ന്ന ജാതിയിൽ ജനിച്ചവനാണെന്ന് പറഞ്ഞ് നമ്മൾ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. ചിലർക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്, ജാതി നോക്കിയല്ല വൈഷ്ണവനെ നമ്മൾ കാണേണ്ടത് അല്ലെ. അപ്പൊ വൈഷ്ണവൻ ആരാണോ ഏത് ജാതിയിൽപ്പെട്ട ആളാണെങ്കിൽ നമ്മൾ ബഹുമാനിക്കുക. കാരണം എന്താണ്? ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന ആളാണ്. അടുത്ത് പറയുന്നു, അവരുടെ മുൻകാല തെറ്റുകൾക്ക് അവരെ നിന്ദിക്കുക. ഒരു വൈഷ്ണവൻ അറിയാതെ ഏതെങ്കിലും ഒരു അപരാധം ചെയ്തു, ഇപ്പൊ അജാമിളൻ തന്നെ അപരാധം ചെയ്തു അല്ലെ, ഭഗവാൻ അദ്ദേഹത്തോട് എന്ത് ചെയ്തു? ക്ഷമിച്ചു അല്ലെ. ഇപ്പൊ എത്രയോ വർഷം അല്ലെ, കാലഘട്ടത്തിലാണ് ഈ വേശ്യാസ്ത്രീയെ കണ്ടു പോയത്. 80 വയസ്സായപ്പോഴാണ് 80 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് 80 വയസ്സിൽ അദ്ദേഹത്തിന് ഒരു മകൻ ഉണ്ടായി എന്നാ പറയുന്നത്. അപ്പൊ ആ കുട്ടിയുടെ പേരാണ് നാരായണൻ അല്ലെ. അപ്പൊ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് 80 വയസ്സ് കഴിഞ്ഞു. അപ്പൊ എത്രയോ കാലം അദ്ദേഹം തെറ്റായ വഴിക്കാണ് ഇതാണ് ജീവിച്ചിരുന്നത് അല്ലെ. എന്നിട്ടും എന്ത് ചെയ്ത്? ഭഗവാൻ അദ്ദേഹത്തോട് ക്ഷമിച്ചു. അപ്പൊ നമ്മൾ അറിയാതെ ഒരു തെറ്റ് ചെയ്താല് അത് വെച്ചിട്ട് നമ്മൾ ആ ആള് ഈ ഭക്ത അല്ലെങ്കിൽ ആ ആള് നമ്മൾ ഭക്തിയെന്നൊന്നും അപ്പൊ പറയത്തില്ല. അപ്പൊ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചുള്ള പേരും പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടന്ന ആളാണ്, ഇപ്പം വലിയ ഭക്തനായിട്ട് അഭിനയിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞെന്നിരിക്കാം. അപ്പൊ അതാണ്, മുൻപ് ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ഇപ്പൊ അയാള് ശുദ്ധ ഭക്തനായി കഴിഞ്ഞിട്ടും ആ തെറ്റിനെ ഓർമ്മിപ്പിച്ച് അയാളെ നിന്ദിക്കാനായിട്ട് പാടില്ല. ആകസ്മികമായ തെറ്റിനവരെ നിന്ദിക്കുക. അറിയാതെ നമ്മളൊരു തെറ്റ് ചെയ്തു പോയി. ഇപ്പൊ നമുക്ക് നമ്മൾ ഏതിലാ പഠിച്ചത്? ഏതാണ്? ഉപദേശാമൃതത്തില് പഠിച്ചിട്ടുണ്ടല്ലേ. മനുഷ്യരെന്ന് പറയുമ്പോൾ 4 തെറ്റുകൾ ചെയ്യുന്നവരാണ് എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അറിയാതെ തന്നെ നമ്മുടെ മനുഷ്യ സ്വഭാവമാണ് തെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ആകസ്മികമായി വിചാരിച്ചിരിക്കാതെ അറിയാതെ ഒരു തെറ്റ് ചെയ്താല് അതിനെക്കുറിച്ച് അതിന് നിന്ദിക്കുക. പറഞ്ഞുകൊണ്ടല്ല, തെറ്റല്ല, ആകസ്മികമായിട്ട് തെറ്റ് ചെയ്തു. ഇപ്പൊ നമ്മള് ഏതാണ് ഭഗവാന് പ്രസാദം ഉണ്ടാക്കുന്നു, നമ്മള് ടേസ്റ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ചിലപ്പോ അറിയാതെ ടേസ്റ്റ് ചെയ്തു പോയാൽ അതിന് കുറ്റം പറഞ്ഞ് പിന്നെ ഉള്ള കാലം അതിനെക്കുറിച്ച് ഭഗവാന് കൊണ്ടുവച്ച പ്രസാദം രുചിച്ച് നോക്കിയിട്ടാ കൊണ്ടുവച്ച് അങ്ങനത്തെ ഒരാളാ വലിയ വൈഷ്ണവൻ എന്ന് പറഞ്ഞ് നടക്കുന്ന എന്നൊക്കെ പറഞ്ഞ് നിന്ദിക്കാം. അങ്ങനെ ആകസ്മികമായ തെറ്റ്. ഉദാഹരണം പറയുന്നു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. അടുത്ത് ഏറെക്കുറെ തിരുത്തപ്പെട്ട തെറ്റുകൾക്ക് അവരെ നിന്ദിക്കുക. അപ്പൊ ഇവിടെ എന്താണ്? ഒരു തെറ്റ് ചെയ്തു, അതെന്ത് ചെയ്തു? സോറി പറഞ്ഞു, പിന്നെ അത് ആവർത്തിച്ചിട്ടും ഇല്ല. എന്നാലും ആ തെറ്റ് തിരുത്തുകയും ചെയ്തു. എന്നിട്ടും എന്ത് ചെയ്യും? അവരെ അവഹേളിക്കുന്നു, നിന്ദിക്കുന്നു. അങ്ങനെയുള്ള അപ്പൊ അങ്ങനെ തിരുത്തപ്പെട്ട തെറ്റുകൾക്ക് അവരെ നിന്ദിക്കുക, ആകസ്മികമായ തെറ്റിന് നിന്ദിക്കുക, മുൻകാല തെറ്റുകൾക്ക് നിന്ദിക്കുക, പ്രകടമായ താഴ്ന്ന ജനനത്തിന് തെറ്റ് കണ്ടെത്തുക. താഴ്ന്ന ജനനം അവരുടെ കുറ്റമല്ല അല്ലേ. അപ്പൊ അവർക്ക് വിവേകം ഉണ്ടായതുകൊണ്ട് അവർ കൃഷ്ണന്റെ ഭക്തനായിട്ട് മാറി, കൃഷ്ണ അവബോധം കിട്ടി. അപ്പൊ ഉത്തമ ഭക്തനായിട്ട് മാറാനായിട്ടുള്ള പാതയിലോട്ടാണ്. അപ്പൊ താഴ്ന്ന കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിന്ദിക്കാനായിട്ട് പാടില്ല. കാരണം ഭഗവാന് ജാതി മതമൊന്നും ഇല്ല. അതാണ് ഇപ്പൊ 4 പ്രധാനപ്പെട്ട അപരാധം, വൈഷ്ണവ അപരാധം ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ അതിന്റെ ഫലവും. ഒരാൾ വൈഷ്ണവ അപരാധം ചെയ്താൽ പ്രായശ്ചിത്തം എന്ത് ചെയ്യണമെന്നാണ്. ഒരാൾ അപരാധം ചെയ്താൽ അവൻ ആ വൈഷ്ണവനോട് വളരെ ആത്മാർത്ഥമായി കാലിൽ പിടിച്ച് ക്ഷമ ചോദിക്കണം. കാലിൽ പിടിച്ച് ക്ഷമ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആളിനോട്
നമ്മൾ തെറ്റ് ചെയ്ത അല്ലെ, നമ്മൾ ആരോടാണ് തെറ്റ് ചെയ്ത് ആ ആളിന് നമ്മൾ സമർപ്പിതനാകുന്നതാണ് കാലിൽ പിടിച്ച് ക്ഷമ ചോദിക്കുക എന്ന് പറയുമ്പോ അല്ലെ. അപ്പൊ അത്രത്തോളം നമ്മൾ താഴ്മയായിട്ട് ക്ഷമ ചോദിക്കുക, ആത്മാർത്ഥമായിട്ടായിരിക്കണം. വെറുതെ നമ്മൾ എപ്പോഴും പറയും സോറി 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 കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞു വിടും അല്ലേ. അങ്ങനത്തെ ഒരു സോറി അല്ല. ആ സോറി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ആ തെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാം. അത് നമ്മൾ മനസ്സിൽ വന്നല്ല, വെറുതെ നാവിൽ വരുന്ന സോറിയാണ്. മനസ്സിൽ തട്ടി പറയുകയാണ് എന്താണ് ആത്മാർത്ഥമായിട്ട് കാലിൽ പിടിച്ച് ക്ഷമ ചോദിക്കണം എന്ന് പറയുന്നത്. ആ തെറ്റ് പിന്നെ നമ്മൾ ആവർത്തിക്കത്തില്ല. ഒരു വൈഷ്ണവൻ വളരെ കരുണയുള്ളവനാണ്. അതിനാൽ അദ്ദേഹം അവനെ ഉടൻ ആശ്ലേഷിക്കുകയും അവന്റെ എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോന്നിലും അല്ലെ, ഭഗവാൻ തന്നെ എത്രയോ പേരോട് ക്ഷമിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് ആളുകളോട് എന്ത് ചെയ്ത് ഭക്തന്മാരോടും ഒക്കെ ശത്രുക്കളോട് പോലും ഭഗവാൻ എന്ത് ചെയ്യുന്നു, കരുണ കാണിക്കുന്ന ആളാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള വൈഷ്ണവനും എന്ത് ചെയ്യണം, അതേപോലെ കരുണയുള്ളവനായിരിക്കണം. ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ നമ്മുടെ ഗുണം എന്താണ്? കാരുണ്യം കാണിക്കേണ്ടത് നമ്മുടെ ഒരു ഗുണമാണ്. അത് നമ്മൾ ആവശ്യം അത് ചെയ്തിരിക്കണം. അതിനാൽ അദ്ദേഹം ഉടൻ തന്നെ ആശ്ലേഷിക്കുന്നു, അവന്റെ എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ പരസ്പരം ഒരേ ലിംഗത്തിൽ വരുമ്പോഴാണ് നമ്മൾ ആശ്ലേഷിക്കുന്നത് അല്ലെ. അങ്ങനെ കാലിൽ പിടിക്കുന്നതും ഒക്കെ എന്താണ്, ഒരേ ലിംഗത്തിൽ വരുന്നത്. അപ്പൊ സ്ത്രീയാണ് തെറ്റ് ചെയ്ത്, അപ്പൊ സ്ത്രീയോടാണ് തെറ്റ് ചെയ്തെങ്കിൽ ചെയ്തത് സ്ത്രീ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, അവരോട് കാലിൽ വീണ് മാപ്പ് ചോദിക്കാം. എന്നിട്ട് അവരെ എന്ത് ചെയ്യാം, കെട്ടിപ്പിടിച്ച് നമ്മൾ എന്താണ് പഴയ പോലെ ശുദ്ധ ഭക്തരായിട്ട് അല്ലെങ്കിൽ ഭക്തരായിട്ട് മാറുന്നു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആശ്ലേഷിക്കുകയും എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കുകയും ചെയ്യുന്നു. ചില പ്രഭുപാദർ കത്തിൽ പറയുന്നു, ഇത് യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ ബിസിനസ്സാണ്. മറ്റു ഭക്തരുടെ മൂല്യം എല്ലാവരും വിലമതിക്കണം. ബിസിനസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കലും വാങ്ങലുമാണ് ബിസിനസ് എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ നമ്മൾ എന്തിനാ ഭക്തനോട് ബഹുമാനം കൊടുക്കുന്നു, അതേപോലെ തിരിച്ച് നമ്മൾ ബഹുമാനം വാങ്ങുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആരോടെങ്കിലും ബഹുമാനമില്ലാതെ നമ്മൾ പെരുമാറുകയാണെങ്കിൽ ആരോടാണോ അങ്ങനെ പെരുമാറിയത് അവർക്ക് മനസ്സിലൊരു വിഷമം തോന്നും. പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ കണ്ട് അവർക്ക് മുന്നോട്ട് വന്ന് നമ്മളോട് സംസാരിക്കാൻ ഒരു മടി കാണും. എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ഒരു തോന്നല്, ഒരു പേടി അവർക്ക് കാണും. അതുകൊണ്ട് എന്താണ്, നമ്മൾ വൈഷ്ണവരെ കണ്ട നമ്മൾ അതാണ് ഹരേ കൃഷ്ണ മാതാജി അല്ലെങ്കിൽ പ്രഭു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് അല്ലേ. അപ്പൊ നമ്മൾ പ്രണാമം എന്ന് പ്രണാമം അർപ്പിക്കുകയും ചെയ്യും. അതാണ് ഭക്തർ തമ്മിൽ ചെയ്യേണ്ടത്. കൈമാറ്റം അങ്ങനെ ആയിരിക്കണം. ബിസിനസ് എന്ന് വെച്ചാൽ കച്ചവടം ഒന്നല്ല. പിന്നെ ഇതെന്താണ്, നമ്മൾ ബഹുമാനം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യണം. നമ്മൾ പറയും ഗീവ് ആൻഡ് ടേക്ക്, കൊടുക്കലും വാങ്ങലും, ഗീവ് ആൻഡ് ടേക്ക്. അതാണ് നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയും കൂടെയാണ്. ബഹുമാനം കൊടുക്കുക, ബഹുമാനം സ്വീകരിക്കുക എന്നുള്ളത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്, മറ്റു ഭക്തരുടെ മൂല്യം എന്ന് വെച്ചാല് അവരുടെ സ്ഥാനം, അതാണ് മൂല്യം, വാല്യൂ അല്ലെ. അപ്പൊ അവരുടെ സ്ഥാനം നമ്മൾ വിലമതിക്കണം. അപ്പൊ അതിന് ഊന്നൽ കൊടുക്കണം. അവരെ നമുക്ക് ബഹുമാനിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ അവരെ ബഹുമാനിക്കണം. ആരെയും വിമർശിക്കരുത്. നേരത്തെ പഠിച്ചു, തെറ്റെല്ലാവർക്കും ഉണ്ട് അല്ലെ. നമ്മൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ 4 വിരൽ നമ്മളെ ചൂണ്ടുകയാണ് അല്ലെ. അപ്പൊ തെറ്റെല്ലാവർക്കും നമ്മൾ പറയും, ഒരു കൈ ഇല്ലാത്തവനാണ് ഒരു വിരലില്ലാത്തവനെ അധിക്ഷേപിക്കുന്നത് എന്ന് പറയും. അപ്പൊ എല്ലാവർക്കും തെറ്റുണ്ടാവും. നമ്മൾ മറ്റുള്ളവരെക്കാൾ തെറ്റ് നമുക്ക് കൂടുതലും ആയിരിക്കും. എന്നാലും നമ്മൾ മറ്റുള്ളവരുടെ തെറ്റ് കാണാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് പാടില്ല. അവരെ നമ്മളെ പോലെ തന്നെ അവരെയും ബഹുമാനിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് മേലെ എന്ന് വെച്ചാൽ നമ്മളെക്കാൾ കൂടുതൽ അവരെ ബഹുമാനിക്കണം. കാരണം എന്താ, അവര് ഭഗവാന്റെ ഭക്തനാണ്. ഇതെന്താണ്, തമാൽ കൃഷ്ണയ്ക്ക് ആരാണ് ശ്രീല പ്രഭുപാദർ എഴുതിയ കത്ത് 1968 ഓഗസ്റ്റ് 19 എഴുതിയ കത്തിൽ പറയുന്ന, നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ നിങ്ങൾ എപ്പോഴും ജാഗരൂകരാണ്. ഇത് വളരെ നല്ല മനോഭാവമാണ്. അപ്പൊ കത്തിന് മറുപടിയാണ്. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുണ്ടാവും, തമാൽ കൃഷ്ണ എഴുതിയിട്ടുണ്ടാവും, വൈഷ്ണവൻ എഴുതിയിട്ടുണ്ടാകും, ഞാൻ എന്നെ കുറിച്ച് തന്നെ ഒരു വിലയിരുത്തൽ നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡയറി എഴുതുമ്പോൾ അത് സ്വയം ഒരു വിലയിരുത്തലാണ് അല്ലെ. അപ്പൊ ഞങ്ങള്
എന്താണ് നമ്മളെ കുറിച്ച് തന്നെ വിലയിരുത്തൽ നടത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു വൈഷ്ണവൻ തന്നെയായിട്ട് തുടരാനായിട്ട് സ്വയം വിലയിരുത്തുന്നത് നന്നാണ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന് മറുപടി ആയിട്ട് പറയുന്നു, നിങ്ങൾ അത് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്താണ് എല്ലാ കാര്യങ്ങൾക്കും വളരെ ജാഗരൂകരാണ് എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് തികച്ചും ഞാൻ എന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് ബോധമുണ്ട് എന്നുള്ളതാണ്. ചെയ്യുന്നതിനെ കുറിച്ചുള്ള ബോധം അതിനെക്കുറിച്ചുണ്ട്. അപ്പൊ അത് നല്ല ഒരു മനോഭാവമാണ്, നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. ഭഗവാൻ കൃഷ്ണനെയും ഭഗവാന്റെ പ്രതിനിധിയായ ആത്മീയ ഗുരുവിനെയും സേവിക്കുമ്പോൾ നാം എപ്പോഴും ഈ ഭയഭക്തി മനോഭാവം നിലനിർത്തണം. അപ്പം ഭയം ഭക്തി പണ്ട് നമുക്ക് അറിയാം, നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ നമുക്ക് എന്താണ് പേടിയോടെയുള്ള ഒരു ഭക്തിയായിരുന്നു അല്ലേ, ബഹുമാനമായിരുന്നു. ഇത് ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് അല്ലായിരുന്നു അല്ലേ. ഇപ്പൊ എല്ലാവരും അമ്മയും മക്കളും അച്ഛനും മക്കളും ഒക്കെ സുഹൃത്തുക്കളെന്ന പോലെ. അപ്പൊ നമ്മുടെ ജനറേഷനിൽ അങ്ങനെ അല്ലായിരുന്നു. അമ്മയും അച്ഛനെയൊക്കെ നമ്മൾ എന്താണ് പേടിയുണ്ട് ബഹുമാനമുണ്ട് അങ്ങനെയായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയായ ആത്മീയ ഗുരുവിനെയും ഭഗവാനെയും എന്തുപോലെ വേണം, പേടിയും വേണം ഭക്തിയും വേണം. ഇതിലാണ് നമ്മൾ അവരെ കാണേണ്ടത്. അപ്പൊ നമ്മുടെ പെരുമാറ്റം ഭയഭക്തി മനോഭാവത്തോടെ ആയിരിക്കണം. അപ്പോഴേ നമുക്ക് ബഹുമാനം കൊടുക്കാനും പറ്റൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തെറ്റുകൾ ചെയ്യാം, അപരാധമായിട്ട് അത് മാറും. അപ്പൊ ഭയഭക്തി മനോഭാവത്തോടെ ചെയ്യുമ്പം അപരാധങ്ങൾ കുറഞ്ഞിരിക്കും. ശ്രദ്ധാപൂർവമായ ഏകാഗ്രത, ഈ ഗ്രായല്ല പ്ലാനറ്റ്സ് എന്ന് പറയുന്ന ഗ്രഹം എന്നുള്ളതാണ് ഏകാഗ്രത എന്നർത്ഥം. അപ്പൊ ശ്രദ്ധാപൂർവമായ ഏകാഗ്രത എന്നർത്ഥം ഏതാണ്? ഭയഭക്തി മനോഭാവത്തോടു കൂടിയൊക്കെ നമ്മൾ പെരുമാറണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് വളരെ കോൺസെൻട്രേഷനോടുകൂടി അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ പെരുമാറണം. ഈ മനോഭാവം നിങ്ങളെ കൃഷ്ണാവബോധത്തിൽ ക്രമാനുഗതമായി മുന്നോട്ട് നയിക്കും. അപ്പൊ നമ്മൾ ഏകാഗ്രതയുടെ മനസ്സിൽ ഇത് ഭഗവാന്റെ ഭക്തനാണ് എന്ന് ഉറപ്പിച്ച് ആ മനസ്സിൽ ഒരു ആശയം ഉറപ്പിച്ചിട്ടാണ് നമ്മൾ വൈഷ്ണവരോടും വൈഷ്ണവികളോടും പെരുമാറുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അപരാധം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറയും. അപ്പൊ കൃഷ്ണാവബോധത്തില് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകും. ഒരുപാട് ഭക്തിയുടെ സേവനമൊക്കെ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. ശ്രീല പ്രഭുപാദർ ഗോപാലകൃഷ്ണനുള്ള കത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. 1970 നേരത്തെ പറഞ്ഞു. കൂടുതലും അന്നെന്താണ് ഇതുപോലെ ഇപ്പോഴത്തെ പോലെ മൊബൈലും ടെലഫോണും ടെലഗ്രാമും ഒന്നും അത്രയ്ക്ക് ഇല്ലാത്ത ഒരു കാലമായിരുന്നു അല്ലേ. അപ്പൊ കത്തുകളായിരുന്നു പ്രധാനമായിട്ടുള്ള അഭിപ്രായങ്ങൾ കൈമാറാനുള്ള കമ്മ്യൂണിക്കേഷനുള്ള ഒരു മാധ്യമം കത്തുകളായിരുന്നു. ഭക്തൻ എന്ന അർത്ഥം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ എന്നതിനർത്ഥം എല്ലാ തരം അസ്വസ്ഥതകളും ഇച്ഛകളും സഹിക്കാൻ പ്രാപ്തനായവൻ എന്നാണ്. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഹിക്കാനായിട്ട് പറ്റണം. നമുക്ക് ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ. ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ത്രിവിധ ക്ലേശം ആദിഭൗതികം, ആധ്യാത്മികം. ആധ്യാത്മികം. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ ഇവിടെ നമുക്കുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഇതൊരു ദുഃഖാലയം എന്ന് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു അല്ലേ. നമ്മുടെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഒരു ദുഃഖാലയമാണ്. അപ്പൊ ഒരുപാട് ക്ലേശങ്ങൾ ഇങ്ങനെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോ അസ്വസ്ഥതകളും ഇച്ഛകളും സഹിക്കാനായിട്ട് നമ്മൾ പ്രാപ്തരാകണം. അപ്പൊ ഭക്തൻ നമ്മളെന്താണ് ശരിക്കുള്ള ഒരു ഭക്തൻ നമ്മൾ ഒരു നല്ല ഏതാണ് സുഖദുഃഖങ്ങൾ വരുമ്പോ ഒരേപോലെ കാണുന്ന ആളായിരിക്കും ഒരു യഥാർത്ഥ ഭക്തനെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. സത്വഗുണത്തിലുള്ള ആളിന് അത് സാധിക്കും. അതേപോലെ തന്നെ സമഭാവന, ഇതൊക്കെ എന്ത് ചെയ്യും? ഒരു ശുദ്ധ ഭക്തന് സാധിക്കുന്ന ആളാണ്. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും അത് സഹിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ത്യജിക്കാനും വേണ്ടാന്ന് വെക്കാനും അല്ലെ, ത്യാഗത്തിനും ആര് തയ്യാറാകും? ഒരു ഭക്തൻ തയ്യാറാകും. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോൾ ഭൗതിക പ്രകൃതിയിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാം സഹിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വന്നാലും അതും സഹിക്കാനും
പിന്നെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ സാധിക്കുന്ന ആളാണ് ഒരു ഭക്തൻ. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതിൽ വളരെയധികം മുഴുകിയിരിക്കുന്നതിനാൽ ഒരു ഭക്തന് മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ മറ്റുള്ളവരോട് അപരാധങ്ങളിൽ ഏർപ്പെടുവാനോ അല്ലെങ്കിൽ തെറ്റുകൾ കണ്ടുപിടിക്കാനോ സമയമില്ല. നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. നമ്മൾ രാവിലെ മംഗളാരതി, അത് കഴിഞ്ഞിട്ട് നാമജപം, പിന്നെ ഭാഗവതം ക്ലാസ്, പിന്നെ ബുക്ക് റീഡിങ് അല്ലെ, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മളുണ്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ഭാഗവതം പിന്നെ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭാഗവതം ക്ലാസ് കേൾക്കും, രാത്രി ഭാഗവതം ക്ലാസ് കേൾക്കും, പല സമയത്ത് ബുക്ക് റീഡിങ് ഒക്കെ ഉണ്ട്. പല പിന്നെ ഏതാണ് ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അല്ലെ. അപ്പം പിന്നെ നമുക്ക് സത്സംഗമുണ്ട്. അങ്ങനെ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിരിക്കും പല പരീക്ഷകൾ വരുന്നത്. ഭഗവത്ഗീത പഠിക്കുന്നു, അല്ലെങ്കിൽ ഭാഗവതം പഠിക്കുന്നു, ഉപദേശാമൃതം പഠിക്കുന്നു. അപ്പൊ അതിനൊക്കെയുള്ള പരീക്ഷകൾ, ശ്ലോകം പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് എന്താണ്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തെറ്റ് കണ്ടുപിടിക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ നമുക്ക് സമയം തീരെ ഇല്ലായിരിക്കും അല്ലെ. ഇതിനിടയ്ക്കാണ് നമ്മൾ പ്രസാദം ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് തിരക്കിലായിരിക്കും നമ്മൾ. അങ്ങനെ തിരക്കിലായിരിക്കുമ്പോൾ നമ്മൾ അപരാധങ്ങൾ കുറയും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാനോ ഒന്നും സമയമില്ലാത്തത് കാരണം നമുക്ക് അപരാധങ്ങൾ കുറയും. നമ്മൾ ഭഗവാനെ സേവിക്കുന്നതിൽ മുഴുകിയിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ സമയമില്ലാതെ പോകും. ഭക്തൻ എന്നാൽ എല്ലാവരോടും വളരെ ഉദാര മനസ്കനും ദയയുള്ളവനുമാണ്. ജീവിതത്തിന്റെ എല്ലാ തരം അവസ്ഥകളിലും എപ്പോഴും മാന്യനാണ്. ഏതവസ്ഥ വന്നാലും, അതായത് നമ്മൾ ബ്രഹ്മചാരിയോ ഗാർഹസ്ഥ്യനോ വാനപ്രസ്ഥനോ സന്യാസിയോ ഏത് ആശ്രമ വ്യവസ്ഥയാണെങ്കിലും എന്താണ്, നമ്മൾ മാന്യനായിരിക്കും എന്നാണ്. നമ്മളിപ്പോ ഉദ്യോഗത്തിന് പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യുന്നു, എന്താണെങ്കിലും നമ്മൾ എന്തായിരിക്കും, മാന്യനായിരിക്കും. അതേപോലെ തന്നെ ഉദാര മനസ്കൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ചാരിറ്റി ചെയ്യാം, ചാരിറ്റി ചെയ്യുന്ന എന്നുള്ളതാകാം. പിന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന തരത്തിൽ പരിഹരിക്കാനും, പിന്നെ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാല് അത് അവരുടെ രീതി എന്ന് വിചാരിച്ച് കളയാനും അതൊക്കെ നമുക്ക് പറ്റും. അതൊക്കെ ഉദാര മനസ്കത ഇതിലാണ് വരുന്നത്. ഒരു ബ്രോഡ് മൈൻഡ് ഉള്ള ആളെന്ന് നമുക്ക് പറയാം അല്ലെ. അപ്പൊ ഒരു ബ്രോഡ് മൈൻഡഡ് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഒരു ഭക്തൻ ഉണ്ടാകുന്നത്. നമ്മൾ തെറ്റ് കണ്ടുപിടിച്ചാല് നമ്മൾ വിചാരിക്കും, അയാളൊരു മനുഷ്യനല്ലേ, അയാൾ തെറ്റ് കണ്ടുപിടിച്ച് കുഴപ്പമില്ല, മനുഷ്യ സ്വഭാവമാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കാം. അപ്പൊ അല്ലെങ്കിൽ അയാൾ കൃഷ്ണന്റെ ഭക്തനായി ആണല്ലോ, അല്ലെങ്കിൽ അയാൾ പിന്നീട് കൃഷ്ണന്റെ ഭക്തനായിട്ട് വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എല്ലാം ക്ഷമിക്കുക. അതാണ് ഒരു ക്ഷമ അല്ലെ, അത് പ്രധാനമാണ്. അപ്പം എല്ലാം ക്ഷമിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭക്തൻ എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് ഈ പാരഗ്രാഫിൽ നമ്മൾ പഠിച്ചത്. എല്ലാവരോടും ഉദാര മനസ്കതയുള്ള ആളാണ്, ദയുള്ള ആളാണ്, എന്താണ്, മാന്യനാണ് എപ്പോഴും. പിന്നെ ഏതാണ്, ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളാണ് ഭക്തൻ. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ആരും എന്നോട് സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും എന്നോടൊപ്പം പ്രവർത്തിക്കുന്നില്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നുവെങ്കിൽ അത് എൻ്റെ പോരായ്മയാണ്, അവരുടേതല്ല. ഒരു വൈഷ്ണവ ഭക്തൻ ഇങ്ങനെ ചിന്തിക്കണം. ഇതൊക്കെ നമുക്ക് തരുന്ന ഓരോ ഗുണപാഠങ്ങളാണ് അല്ലെ. നമുക്ക് തോന്നാറുണ്ട് അല്ലേ, അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എന്താണ്, അവർക്ക് എന്നെ കുറിച്ച് ഒരു മതിപ്പും ഇല്ല. അപ്പൊ എനിക്കൊരു പ്രശ്നം വന്നപ്പോ അവരെന്ത് ചെയ്യുന്നു, എല്ലാവരും കണ്ടില്ല എന്ന് നടിച്ചിങ്ങനെ പോകുന്നു അല്ലെ. അത് ചിലപ്പോ വീട്ടിലുള്ളവരായിരിക്കാം, ചിലപ്പോ ബന്ധുക്കളായിരിക്കാം, നമ്മൾ വിചാരിക്കും അല്ലെ. മറ്റുള്ളവരെ വേണ്ട പോലെ എപ്പോഴും സഹായിക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചൊക്കെ കൊടുക്കുന്നവരായിരിക്കും. നമുക്കൊരു പ്രശ്നം വരുമ്പോ എന്ത് ചെയ്യുന്നില്ല, അവരിടപെടുന്നില്ല എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതെന്താണ്, പ്രഭാതർ പറയുന്നത്, അത് അവരുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. നമ്മൾ എന്താണ് അവരിൽ നിന്നും പ്രതീക്ഷിക്കാൻ പോയത് കൊണ്ടല്ലേ. നമ്മൾ എന്ത് ചെയ്താലും എന്താണ്, ഫലം ഇച്ഛിക്കരുതെന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഫലം ഇച്ഛിക്കാതെ നമ്മൾ എന്താണ്,
കർമ്മം ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുക. അത് അതെ. നിന്റെ ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ചെയ്യണമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മളൊരു അതെ. കാര്യം അതെ നമ്മളൊരു കാര്യം ആർക്കെങ്കിലും ചെയ്തിട്ട് നമുക്ക് കാര്യം വന്നപ്പോ പ്രശ്നം വന്നപ്പോ അവർ സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പോ അതെന്താ, അതിന് അർത്ഥം എന്താ? നമ്മൾ ചെയ്തതിന് ഫലം പ്രതീക്ഷിച്ചു എന്നല്ലേ, അല്ലെ? അപ്പൊ നമ്മൾ ഫലം പ്രതീക്ഷിക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, ഇങ്ങോട്ട് ചെയ്തില്ല എന്ന് വെച്ച് അതിനെ കുറിച്ച് പോരായ്മ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അത് എന്താണ്? നമ്മുടെ കുറ്റമാണ്. നമ്മൾ അത് പ്രതീക്ഷിച്ചത് കൊണ്ടാണ്, ഫലം പ്രതീക്ഷിച്ചത് കൊണ്ടാണ്, അത് അവരുടെ കുറ്റമല്ല എന്നാണ് പറയുന്നത്. പ്രഭുപാദർ പറയുന്നത്, ഭഗവാൻ പറഞ്ഞ അത് കാര്യം പ്രഭുപാദർ എടുത്ത് പറയുന്നു അല്ലെ. ഒരു വൈഷ്ണവ ഭക്തൻ ഇങ്ങനെ ചിന്തിക്കണം, മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി വിമർശിച്ച് കടന്നു പോകുന്നത് അത് വൈഷ്ണവ രീതിയല്ല. അപ്പൊ എങ്ങനെ ചിന്തിക്കണം? എന്റെ പോരായ്മയാണ്, അവരുടേതല്ല എന്നാണ് ഒരു വൈഷ്ണവൻ ചിന്തിക്കേണ്ടത്. അപ്പൊ മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി വിമർശിച്ച് കടന്നു പോകുന്നത് ഒരു വൈഷ്ണവ രീതിയല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക, അല്ലാതെ മറിച്ച് എന്തല്ല വേണ്ടത്? അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവർക്ക് എല്ലാ ആദരവ് അർപ്പിക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം. ആരാ? ഒരു ഭക്തൻ അല്ലേ. എല്ലാവരെയും ബഹുമാനിക്കണം, ആദരവ് കൊടുക്കണം. അവരിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് ഇങ്ങോട്ട് എന്ത് കിട്ടിയെന്ന് നമ്മൾ ആലോചിക്കുകയേ വേണ്ട. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമം വരും അല്ലേ. പിന്നെ ആർക്കും ഒന്നും ചെയ്യത്തുമില്ല. അപ്പൊ അതൊക്കെ വൈഷ്ണവ രീതിക്ക് എതിരാണ്. ഒരു ഭക്തന്റെ സ്വഭാവം അതായിരിക്കാൻ പാടില്ല. അവരെ എപ്പോഴും നമ്മുടെ മുതിർന്നവരായിട്ട് കണക്കാക്കുക. അപ്പൊ എന്താണ്? ഇതും ഒരു കത്താണല്ലേ. ശ്രീല പ്രഭുപാദർ ഗൗരസുന്ദരയ്ക്കുള്ള കത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്, 1972. അപ്പം ചുരുക്കം എന്താണ്? ഒരു വൈഷ്ണവൻ മറ്റുള്ളവരെ ഏത് സാഹചര്യത്തിലും എന്ത് ചെയ്യുക? സഹായിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ ആദരവ് പ്രകടിപ്പിക്കുക, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തു കൊടുക്കുക. ഇങ്ങോട്ടൊന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭക്തരെ തിരുത്തുന്നതും തിരുത്തലുകൾ സ്വീകരിക്കുന്നതും അടുത്ത് നമ്മളൊരു ഭക്തനാകുമ്പോൾ മറ്റു ഭക്തരെ കുറ്റം കാണുമ്പോൾ നമ്മളത് തിരുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്, അതെങ്ങനെ വേണം എന്നാണ് പറയുന്നത്. അപ്പൊ തെറ്റുകൾ വൈഷ്ണവർക്കും വരും അല്ലെ. അങ്ങനെ വരുമ്പോ അത് തിരുത്തി കൊടുക്കേണ്ട രീതി എന്താണെന്നാണ്. ഭക്തരെ തിരുത്തുന്നതും വിമർശിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വിമർശിക്കുന്നത് വളരെ തെറ്റാണ് അല്ലെ. പിന്നെ തിരുത്തി കൊടുക്കുന്നത് അതില് വേറൊരു രീതിയാണ് അതെന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടും രണ്ടാണ്. ഒരു വൈഷ്ണവനെ വിമർശിക്കുന്നത് ഹൃദയത്തെ മലിനമാക്കുകയും ആത്മീയ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു എന്നും ഒരു ഭക്തൻ മനസ്സിലാക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ എന്താണ് ആ മതബോധത്തിൽ നിന്ന് താഴും എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അത് നമ്മുടെ ഹൃദയം ശുദ്ധമായിട്ട് വന്നെങ്കിൽ ആ ഹൃദയത്തില് ഏത് വരുന്നു? വിമർശനം വരുമ്പോ നമ്മൾ ആ ഹൃദയം ശുദ്ധമല്ലാതായിട്ട് മാറും, മലിനമാകും. അസൂയയും കുശുമ്പും പിന്നെ ദേഷ്യവും അല്ലെ, കോപം, ഇതൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ഹൃദയം വീണ്ടും എന്ത് ചെയ്യുന്നു? മലിനപ്പെടുന്നു. അപ്പൊ അവിടെ ആരിരിക്കത്തില്ല? കൃഷ്ണൻ അവിടെ ഇരിക്കത്തില്ല. ഭഗവാൻ അവിടെ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? ഹൃദയം ശുദ്ധമായിരിക്കണം അല്ലെ. അപ്പൊ നേരത്തെ ഒരു ആചാര്യം പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ ഞാൻ പറഞ്ഞു, ഒരു ഹൃദയത്തില് അവിടെ ഒരു കസേരയേ ഉള്ളൂ. ഒരു അതിഥി വന്നപ്പോ ആ അതിഥിയെ ഇരുത്തി, അടുത്തൊരാൾ വന്നു, ആ ആളിനെ ഇരുത്തി, മൂന്നാമതും ആള് വന്നു, അപ്പോഴും ആ കസേരയിൽ ഇരുത്തി. അങ്ങനെ വന്നപ്പോ ആദ്യം ഇരുന്ന ആളിന് അവിടെ സ്ഥലം ഇല്ലാതെ പോയി. അപ്പൊ ആളെന്ത് ചെയ്യാം? എന്താണ്? ആ കസേര വിട്ട് പോകുക. ആ കസേര എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ വന്ന് കുടിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അസൂയയും കോപവും അല്ലെ വിരോധവും ഒക്കെ ആ ആളുകൾ ഇങ്ങനെ വന്നത്. അപ്പൊ ആളുകളായിട്ട് വ്യക്തികളായിട്ട് കണക്കാക്കി പറയുക. അപ്പൊ അസൂയ വന്നു, ദേഷ്യം വന്നു, പിന്നെ ഏതാണ് വിരോധം വന്നു. ഇതൊന്നും നമുക്ക് വേണ്ട കാര്യങ്ങളല്ല. അതൊക്കെ വരുമ്പോ അവിടെ ആര് കുടിയിരിക്കത്തില്ല? ഭഗവാൻ കുടിയിരിക്കത്തില്ല. കാരണം എന്താണ്? അതൊക്കെ ഹൃദയത്തെ മലിനപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ഇരിക്കണമെങ്കിൽ ഹൃദയം ശുദ്ധമായിരിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് ആരോടെങ്കിലും അസൂയയോ ദേഷ്യമൊക്കെ തോന്നുമ്പോ നമ്മളത് ഒന്ന് ആലോചിക്കണം. ഇതൊക്കെ അതിനു വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ ക്രമേണ നമ്മുടെ ഹൃദയം ശുദ്ധമായിട്ട് വരാനായിട്ട് ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്.
അതെ. അപ്പൊ ചിലപ്പോ നമുക്ക് ദേഷ്യമൊക്കെ തോന്നും. ദേഷ്യം തോന്നിയാൽ അടുത്ത നിമിഷം നമ്മൾ ആലോചിക്കണം, നമ്മൾ ഇവിടെ ക്ലാസ്സിൽ കേട്ടതാണ്, ഭഗവാൻ ഓടിപ്പോകും അല്ലേ? ഭഗവാൻ ഓടിപ്പോകും. അതുകൊണ്ട് നമുക്ക് അത് മനഃപൂർവ്വം നമ്മൾ അത് ഇല്ലാതാക്കണം. നമ്മൾ ആ ചിന്തയെ നമ്മൾ ഇല്ലാതാക്കണം. ആരോടെങ്കിലും അസൂയയോ ദേഷ്യമോ ഒക്കെ വരുന്ന ആ ചിന്തയെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ വച്ച് കട്ട് ചെയ്യണം അല്ലേ? അപ്പൊ ഭക്തിയാകുന്ന ആയുധം കൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഏത് വൃക്ഷത്തെയാണ് 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്? ഏത് വൃക്ഷമാണ് തലകീഴായിട്ടുള്ള വൃക്ഷത്തിന്റെ പേര്? അരയാൽ അരയാൽ വൃക്ഷത്തെ അല്ലേ? അതിന് കട്ട് ചെയ്ത് കളയണം, ഭക്തി കൊണ്ട് കട്ട് ചെയ്ത് കളയണം നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടവിചാരം വന്നാല്, അതൊക്കെ ദുഷ്ടവിചാരമാണ് അല്ല, അസൂയയും കോപവും എല്ലാം ദുഷ്ടവിചാരമാണ്. അപ്പൊ അതൊക്കെ വരുമ്പോഴ് നമ്മൾ പെട്ടെന്ന് ഇതാണ് എന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കേണ്ടതാണ്. അപ്പൊ ശുദ്ധീകരിക്കണം. ഭഗവാനുള്ള കസേര എവിടെയാണ്? അതിൽ വേറെ ആരെ ഇരുത്താൻ പാടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലുകയും, നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും, പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ മനസ്സിനെ കുറേശ്ശെ ശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കണം. അടുത്തിവിടെ പറയുന്നു, ഒരു ഭക്തനെ തിരുത്താൻ ഒരാൾ അസൂയയില്ലാതെ ഭക്തനെ അവന്റെ കൃഷ്ണാവബോധത്തിൽ പ്രായോഗികമായി സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭക്തനെ തിരുത്താൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ്? അവനെ എന്ത് ചെയ്യുന്നു? അവന്റെ കൃഷ്ണാവബോധത്തിൽ പ്രായോഗികമായിട്ട് സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മീയമായോ മാനേജ്മെന്റ് പരമായ ഒരു സ്ഥാനത്ത് അത്തരം ഇടപെടൽ ന്യായീകരിക്കുകയും കൂടാതെ, അല്ലെങ്കിൽ അത് ആവശ്യമാണെന്നിരിക്കെ, അല്ലെങ്കിൽ തന്റെ ബുദ്ധിമുട്ടിൽ സഹായിക്കാൻ ആ ഭക്തനാൽ വ്യക്തിപരമായി അഭ്യർത്ഥിച്ചുവെന്നിരിക്കെ, തിരുത്തൽ അർപ്പിക്കുന്ന ഭക്തൻ താൻ പ്രചാരം ചെയ്യുന്ന കാര്യങ്ങൾ പരിശീലിക്കുന്നതായിരിക്കണം. അപ്പൊ ഇവിടെ പറയുന്ന ചുരുക്കം എന്താണ്? ഒരാള് മറ്റൊരു ഭക്തനെ ഉപദേശിക്കാൻ പോവുകയാണ്, തെറ്റ് തിരുത്താനായിട്ട് പോകുന്നു. അപ്പൊ തെറ്റ് തിരുത്താൻ പോകുന്ന ആൾക്ക് മനസ്സിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല അല്ലെ? പിന്നെ പ്രായോഗികമായിട്ടാണ് നമ്മൾ ഭക്തനെ സഹായിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ തത്വങ്ങൾ പറഞ്ഞല്ല ചെയ്യേണ്ടത്. എങ്ങനെ അവന് പ്രായോഗികമായിട്ട് അവന്റെ തെറ്റുകൾ തിരുത്താം? ആ തെറ്റുകൾ തിരുത്തണം. അങ്ങനെ പ്രായോഗികമായിട്ട് തെറ്റുകൾ തിരുത്തി കൊടുക്കണമെങ്കിൽ നമ്മൾ പ്രായോഗികമായിട്ട് തെറ്റില്ലാത്ത ആളായിരിക്കണം അല്ലെ? ഒരു തെറ്റ് ചെയ്യുന്ന നമ്മളത് ഭഗവത്ഗീതയെ പഠിച്ചു അല്ലെ? മുമ്പേ ഗമിക്കുന്ന ഗോവിന്ദന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളല്ല. അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നുണ്ട്, ഒരു ലീഡർ ആരായിരിക്കണം അല്ലെ? ലീഡർ മറ്റുള്ളവരുടെ വഴികാട്ടി ആയിരിക്കണം. അതുകൊണ്ട് നീ ക്ഷത്രിയന്റെ ധർമ്മം ചെയ്ത് യുദ്ധം ചെയ്യൂ, എന്നിട്ട് നീ മറ്റുള്ളവർക്ക് മാതൃകാ ക്ഷത്രിയനായിട്ട് മാറൂ എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ മാതൃകയാകണം അല്ലെ? മാതൃക എന്ന് പറയുമ്പോ പ്രായോഗികമായിട്ട് ആള് ചെയ്യണം, നല്ല പ്രവർത്തികൾ ചെയ്യണം. അല്ലെങ്കിൽ പറയാൻ പോകുന്ന കാര്യം പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം അല്ലെ? എങ്കിലേ അത് ശരിയായിട്ടുള്ള മാതൃകയാകും. അല്ല നമുക്ക് വാക്കൊന്ന് പ്രവൃത്തി വേറൊന്ന് എന്ന് വരുമ്പോ രണ്ടും രണ്ട് ദിക്കിലായിട്ട് പോകും അല്ലെ? അപ്പൊ രണ്ടും ഒരേ പാതയിലോട്ട് പോകണം. വാക്കും പ്രവൃത്തിയും ഒരേ പാതയിൽ പോയാല് മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാകും. അപ്പൊ ആദ്യം തെറ്റ് തിരുത്താൻ പോകുന്നയാള് സ്വയം തെറ്റില്ലാത്ത ആളായിട്ട് മാറണം. അതും അതേപോലെ തെറ്റില്ലാതെ ആള് മറ്റുള്ളവനെ ഉപദേശിക്കാൻ പോകുമ്പോ, തെറ്റ് തിരുത്താൻ പോകുമ്പോ അസൂയയില്ലാത്ത ആളുമായിരിക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു തന്നെ ഉള്ളു. അത്രയേ ഉള്ളൂ. നമ്മളും സ്വയം നമ്മൾ നന്നായിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ എന്ന് നമ്മൾ പറയൂല്ലേ? നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. അതുപോലെ ആയിരിക്കണം. ചില മോശം പെരുമാറ്റങ്ങളെ കുറിച്ച് സമാധാനപരമായി പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സഹിഷ്ണുതയോടുള്ള മനോഭാവവും ദയവും വളരെ മനോഹരമാണ്. അതിനാൽ അവരെ ഈ രീതിയിൽ പരിശീലിപ്പിക്കുക. അതൊരു കത്ത് തന്നെയാണ്, ഭവാനന്ദയ്ക്കുള്ള SP-യുടെ കത്ത്. അപ്പൊ ഇവിടെ ഭവാനന്ദ എന്തായിരിക്കും? ഭക്തരെ ചെയ്യുന്ന ട്രെയിനിങ് കൊടുത്ത് പരിശീലിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ പരിശീലിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ഇതിൽ പറയുന്ന വാക്കാണ് ഭഗവത്ഗീതയിലും ഭക്തിരസാമൃത സിന്ധുവിലും നമ്മൾ പഠിച്ച സാധന അല്ലെ? സാധന ചെയ്യുക അല്ലെ? സാധനാ ഭക്തി നമ്മൾ പഠിച്ചില്ലേ?
അപ്പൊ നമ്മൾ സാധന ചെയ്യുക എന്നാണ്, അതാണ് പരിശീലനം എന്ന് പറയുന്നത്. അപ്പൊ അതെന്താണ്? അപ്പൊ നമ്മൾ പെരുമാറ്റങ്ങളെല്ലാം സമാധാനപരമായിട്ടാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്, പരിശോധിച്ച് ചെയ്യിപ്പിക്കേണ്ടത് എന്നാണ്. അപ്പൊ ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ എടുത്തടിച്ച് ഉടനെ നമ്മൾ ചാടി കയറി അവരെ അവരുടെ തെറ്റ് തിരുത്താനും, അല്ലെങ്കിൽ കുറ്റം ഇന്ന തെറ്റ് ചെയ്തില്ലേ അപ്പൊ നിനക്ക് ഇന്ന ശിക്ഷ നീ അർഹനാണ് എന്നൊന്നും പറയാതെ എന്ത് ചെയ്യണം? ആ തെറ്റ് കണ്ടാല് അതിന് എന്താണ്, പോട്ടെ, ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നോക്കണേ, അപ്പൊ ഇന്ന കാര്യങ്ങൾ ചെയ്യോ, അപ്പൊ ഇന്ന ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യോ, അല്ലെങ്കിൽ നിന്റെ മനസ്സ് മാറാനായിട്ട് നീ അല്ലെങ്കിൽ ക്ഷേത്രത്തില് ഭഗവാന് പൂ കെട്ടുകയോ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ ഒരുപാട് സേവനം ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലേ, അതൊക്കെ ചെയ്യുമ്പോൾ ആ ആളിന്റെ മനസ്സിന്റെയും ക്രമേണ മാറും അല്ലെ. അപ്പൊ അങ്ങനെ മോശം പെരുമാറ്റം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നാമം ജപിക്കണം. ഫോർ എക്സാമ്പിൾ, എതിർ ലിംഗത്തിലുള്ള ആരെങ്കിലും കണ്ടാൽ ഒരു അട്രാക്ഷൻ തോന്നുകയാണെങ്കിൽ അതൊരു മോശം പെരുമാറ്റമാണ് അല്ലെ. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിൽ നിന്ന് നമ്മൾ മനസ്സ് മാറ്റണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ആളിനോട് നമുക്ക് വേണമെങ്കിൽ ക്ഷമ ചോദിക്കാം, അല്ലെങ്കിൽ എന്താ ചെയ്യണം? നമ്മൾ അത്രയും കൂടുതൽ സമയം നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെ വരുമ്പോ നമ്മുടെ മനസ്സ് മാറും, അപ്പൊ നല്ലതായിട്ട് വരും. അതാ പറയുന്നത്, അത് സമാധാനപരമായി നമ്മൾ പരിശീലിപ്പിക്കണം, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് നമ്മൾ പരിശോധിക്കണം. പിന്നെ എന്താണ്? സഹിഷ്ണുതയോടുള്ള മനോഭാവം, ദയയും വളരെ മനോഹരം. അപ്പൊ കുറ്റം ചെയ്ത വ്യക്തിയോട്, ഭക്തനോട് എന്ത് ചെയ്തു? വളരെ സഹിഷ്ണുതയോടെ പെരുമാറിയിട്ടുണ്ടാവും. അതേപോലെ ദയയും കാണും. ദയ എന്ന് പറയുമ്പോൾ ഈ നമ്മള് വഴക്ക് പറയാതെയും പബ്ലിക്കായിട്ട് അധിക്ഷേപിക്കാതെയും, നേരത്തെ നമ്മൾ പറഞ്ഞു വൈഷ്ണവന് നമ്മൾ എന്താണ്, അറിയാതെയോ ഒക്കെ ചെയ്യുന്ന തെറ്റിന് നമ്മൾ അധിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അവിടെ നമ്മൾ ദയ കാണിക്കുകയാണ് ചെയ്യുന്നത്, അധിക്ഷേപിക്കാതിരിക്കുമ്പോൾ നമ്മൾ ദയ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ അപ്രോച്ച് എങ്ങനെ ഇരിക്കും എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആള് മാറും, തെറ്റ് ചെയ്ത ആള് മാറുകയും ചെയ്യും. അതൊരു തിരുത്തലാണ് അല്ലെ. അതിനാൽ അവരെ ആ രീതിയിൽ പരിശീലിപ്പിക്കുക എന്നാണ്. അപ്പൊ അവർക്ക് കൃഷ്ണബോധ പ്രവർത്തനങ്ങളൊക്കെ കൊടുത്ത് നാമം ജപിക്കുകയും എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അവരെ തെറ്റിൽ നിന്ന് വഴി മാറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് സ്ഥിരമായിട്ട് ചെയ്യണം. അതാണ് പരിശീലനം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ചെയ്യുന്നതല്ല അല്ലെ, കുറെ ദിവസം തുടരെ ചെയ്യുമ്പോൾ അതിൽ മാറ്റം വരും. അതെ, ഒരു പുതിയ മനുഷ്യൻ തുടക്കത്തിൽ തെറ്റുകൾ ചെയ്തേക്കാം എന്നാൽ അതിനർത്ഥം നമ്മൾ വളരെ അക്ഷമരായേക്കാം എന്നല്ല. എല്ലാത്തിനും ഉപരി പരിശീലനം അർത്ഥമാക്കുന്നത് മനുഷ്യന് അറിയില്ല, അതിനാൽ നിങ്ങൾ അവനെ നന്നായി പരിശീലിപ്പിക്കണം. അപ്പൊ പരിശീലനം എന്ന് പറയുമ്പം കുറെ ദിവസങ്ങൾ നമ്മൾ ഒരാളിനെ കൊണ്ട് തെറ്റ് മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ്. അതാണ് പരിശീലനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്ത് വരുമ്പോ അയാളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അയാള് ഇതായിട്ട് വരും, ഒരു നല്ല ശരിയായിട്ടുള്ള ഭക്തനായിട്ട് മാറും. തെറ്റുകളിൽ നിന്നെല്ലാം പിന്നോക്കം പോകാനായിട്ട് അയാൾക്ക് സാധിക്കും. ഒരു വൈഷ്ണവൻ പുല്ലിനേക്കാൾ താഴ്മയുള്ളവനായിരിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ നിങ്ങൾ പുതിയവരെ പരിശീലിപ്പിക്കുമ്പോൾ അവരുമായി കലഹിക്കരുത്. നമുക്കറിയാം, ഒരു കാര്യം പഠിപ്പിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും അതേപോലെ കുട്ടികളിപ്പം മിടുക്കരാണ് നമ്മളെക്കാൾ, അവരും നമ്മളെ ഓരോന്ന് പഠിപ്പിക്കാനും വരും അല്ലെ. അങ്ങനെ വരുമ്പോ കമ്പ്യൂട്ടർ, മൊബൈൽ ഇതൊക്കെ ഉപയോഗിക്കാനും, മൊബൈലിലെ പല കാര്യങ്ങളും നമുക്കറിയില്ലായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് പക്ഷെ എല്ലാം വളരെ ഗ്രാഹ്യമുണ്ടായിരിക്കും. അപ്പൊ അവര് പറയൂ, ഈ അമ്മൂമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് എത്ര പറഞ്ഞു തന്നാലും തലയിൽ കയറത്തില്ല, ഇനിയിപ്പോ പറഞ്ഞു തരാനൊന്നും പറ്റൂല, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നൊക്കെ അവർ പറയും. കാരണം എന്താണ്? നമുക്ക് ആ വഴിയിലോട്ട് നമുക്ക് എത്താനായിട്ട് നമുക്കിപ്പോ ബുദ്ധിമുട്ട് വരുന്നു. അപ്പൊ ഇവിടെ പറയുന്ന പുതിയവരെ പരിശീലിപ്പിക്കുമ്പോൾ അവരുമായിട്ട് കലഹിക്കരുത്, നമ്മൾ ക്ഷമയോടെ ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം അവരത് ഈ രംഗത്ത് പുതിയവരാണ് അല്ലെ. അത് കാരണം നമ്മൾ വളരെ ക്ഷമയോടെ അക്ഷമരാകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ താഴ്മയുള്ളവനായിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ സാധാരണ ഒരു ഭക്തന് ഒരു ഉയർന്ന ഭക്തനായിരിക്കാം, അല്ലെങ്കിൽ മധ്യമാധികാരി ആയിരിക്കാം,
കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോ എന്തായിരിക്കണം, വൃക്ഷത്തെ പോലെ അല്ലെങ്കിൽ പുല്ലിനേക്കാൾ ക്ഷമ. പുല്ലറിയാമല്ല, അത് ചവിട്ടി മെതിച്ചാൽ വീണ്ടും വീണ്ടും അത് ഉയർന്നു നിൽക്കും അല്ലേ. അപ്പൊ അതെന്താണ്, അത് ക്ഷമിക്കാനായിട്ട് സാധ്യം. ഇപ്പൊ ശ്രീല പ്രഭുപാദർ പറയുന്നത് തെരുവില് ഏതുപോലെ ആയിരിക്കണം, ഉണങ്ങിയ വൈക്കോലില്ലേ അതുപോലെ ആയിരിക്കണം എന്നാണ്. എത്ര പൊടിച്ചാലും അത് എന്ത് ചെയ്യുന്നില്ല, പ്രതികരിക്കത്തില്ല എന്നാണ്. ഉണങ്ങിയ വൈക്കോല് നമുക്കറിയാലോ, പുല്ല് പിന്നെ എണീറ്റ് നിൽക്കും, വൈക്കോലാണെങ്കിൽ ആ പൊടിഞ്ഞു പോകും അല്ലേ ഉണങ്ങിയത്. അപ്പം അതുപോലെ ആയിരിക്കണം, ഉണങ്ങിയ വൈക്കോല് പോലെ ആയിരിക്കണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. അപ്പൊ അതേപോലെ നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം എന്നാണ്. അപ്പൊ അത്രയ്ക്ക് ക്ഷമയോടെ വേണം നമ്മൾ പുതിയ ആളുകളെ തെറ്റിലേക്ക് പോകാതിരിക്കാനും, അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി എടുക്കാനും നമ്മൾ ശ്രമിക്കേണ്ടത്. ശേഷം നമ്മൾ എല്ലാവരും പ്രചാരകരാണ്. നമ്മളുടെ ആഹ്വാനങ്ങളോട് നമ്മുടെ പ്രേക്ഷകരോ സ്ഥാനാർത്ഥികളോ പൂർണ്ണമായി പ്രതികരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നമ്മളിപ്പോ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ എല്ലാവരും ഒരേപോലെ അത് കേൾക്കണമെന്നില്ല, അതനുസരിച്ച് ജീവിക്കണമെന്നില്ല. അപ്പൊ 1000 പേരോട് പറഞ്ഞാല് അതില് ഒരു 10 പേരോ അല്ലെങ്കിൽ ചിലപ്പോൾ 2 പേരോ ഒക്കെ ആയിരിക്കും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പ്രതികരിക്കുന്നത് അല്ലേ, അതിലോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് നമുക്ക് ഉയർന്ന പ്രതീക്ഷ വയ്ക്കാം, പക്ഷെ പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ഫലം എന്തായിരിക്കും, വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിൽ നിരാശരാകേണ്ട, വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കർത്തവ്യം തുടർന്നുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ പ്രചരണം എന്ത് ചെയ്യുക, തുടർന്നുകൊണ്ടേ ഇരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരും ഇതിനകം പരിശീലിച്ചിരിക്കുന്നു എങ്കിൽ പിന്നെ നമ്മുടെ പ്രചരണം കൊണ്ട് എന്താണ് പ്രയോജനം? എല്ലാവരും ഉത്തമ ഭക്തരായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരുടെങ്കിലും എന്തെങ്കിലും പറയേണ്ടതായിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉറങ്ങിയ എല്ലാരും? ഇല്ല. അപ്പൊ ഉത്തമ ഭക്തരാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എല്ലാം തികഞ്ഞവരടുത്ത് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ. അപ്പൊ തികയാത്തവരോടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താണ്, വളരെ സഹിഷ്ണുതയോടുകൂടി ക്ഷമയോടുകൂടി അവരോട് പറഞ്ഞു കൊടുക്കുക എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ ഉപേന്ദ്രയ്ക്കുള്ള കത്തിലാണ് ശ്രീല പ്രഭുപാദർ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ കത്ത് നമുക്ക് ഓരോ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തരികയാണ് ശ്രീല പ്രഭുപാദർ ചെയ്യുന്നത് അല്ലെ. ഇനി എങ്ങനെ തിരുത്തണം എന്നുള്ള, ഇപ്പൊ തിരുത്തേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ക്ഷമയോടെയൊക്കെ പറഞ്ഞു അല്ലെ, സഹിഷ്ണുതയോടെ. പിന്നെ ഏതാണ്, പിന്നെന്താ പറഞ്ഞത്, നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കണ്ട, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക പ്രചരണം. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഫലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മൾ വീണ്ടും പ്രചാരണം നടത്തുക, പിന്നെ പരിശീലിക്കുമ്പോൾ കലഹിക്കാതെ ഒക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു. ഇനി എങ്ങനെ തിരുത്തണം, വ്യക്തിപരമായ ഉദാഹരണത്തിലൂടെയും സഹവാസത്തിലൂടെയും ശരിയാക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, മാതൃകയായിട്ട് മാറണം അല്ലെ. നമ്മൾ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്കുണ്ടായിട്ട് മാറുന്നു, ഒരു ഉദാഹരണമായിട്ട് മാറുന്നു അല്ലെ. ഇപ്പൊ ഗാന്ധിജി ഉദാഹരണം, നമ്മൾ പറയുന്ന ഗാന്ധിജി പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ സ്വന്തം ജീവിതത്തിൽ അല്ലെ, ഇതാണ് അഡ്വക്കേറ്റ് ആയിരുന്നു അല്ലെ, ലോയർ ആയിരുന്നു, വലിയ ഇവിടെ സൗത്ത് ആഫ്രിക്കയിലെ വലിയ അഡ്വക്കേറ്റ് ആയിരുന്ന, ലോയർ ആയിരുന്ന ആളാണ്. ഇവിടെ ഏതായിട്ട് സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് നടന്ന ആളാണ്. ഇവിടെ വന്ന ഏതാണ് ഹാഫ് നേക്കഡ് ഫക്കീർ എന്നാണ് അദ്ദേഹത്തെ വിൻസ്റ്റൺ ചർച്ചിൽ അധിക്ഷേപിച്ചത്. ഇംഗ്ലണ്ടില് വട്ടമേശ സമ്മേളനത്തിന് പോയപ്പോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരുന്ന കാര്യത്തില് ചർച്ചയ്ക്ക് പോയപ്പോ അദ്ദേഹം ഇവിടെ ജീവിച്ചത് ചേരിയിലാണ് ജീവിച്ചത്. കൂടെ ഏതിനെയും കൊണ്ടുപോയിരുന്നു, ഒരു ആട്ടിൻകുട്ടിയെയും കൊണ്ടുപോയിരുന്നു അല്ലേ, പാല് കറന്നു കുടിക്കാൻ ആടിനെ കൊണ്ടുപോയിരുന്നു. അതേപോലെ ഏതാണ് ഒരു മുണ്ട് തട്ടിയെടുത്തിട്ടുണ്ട്, മേളിൽ ഒരു മുണ്ട് ഇട്ടിട്ടുണ്ട് അല്ലേ, അത്രേ ഉള്ളു അദ്ദേഹത്തിന്റെ ഡ്രസ്സ്. മറ്റവരൊക്കെ എന്താണ് സ്യൂട്ടും അതും ഇതുമൊക്കെ ആയിട്ടുള്ള ബ്രിട്ടന്റെ പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാനാണ് ഈ വേഷത്തിൽ പോയിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ അർത്ഥനഗ്നനായ അതാണ് ഭിക്ഷക്കാരൻ എന്നുള്ളതാണ്, ഹാഫ് നേക്കഡ് ഫക്കീർ എന്നാണ് വിൻസ്റ്റൺ ചർച്ചിൽ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞ കാരണം എന്താ, ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ദാരിദ്ര്യത്തിൽ കിടക്കുന്നവരാണല്ലേ. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമോ നേരെ ചെറിയ ഡ്രസ്സ് ചെയ്യാനോ ഒന്നും സാധ്യമല്ലാത്ത ഒരു കാലഘട്ടമാണല്ലേ. ഇപ്പൊ നമ്മളെല്ലാവരും ഏറെക്കുറെ മെച്ചപ്പെട്ടു അല്ലേ. അന്ന് അങ്ങനെയല്ല, ദരിദ്രവാസികളാന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ളവരുടെ ഇടയില് വലിയ വേഷവിധാനത്തോടു കൂടി അല്ല സംസാരിക്കേണ്ടത് അല്ലേ. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നവര് അവരിൽ ഒരാളായിട്ട് പോണം. അത് തന്നെയാണ് ശ്രീല പ്രഭുപാദരും പറഞ്ഞത്. ഇപ്പൊ ഭഗവത്ഗീത പഠിച്ച് ഭാഗവതം പഠിച്ച് പ്രഭുപാദർ എന്താണ് ചെയ്യുന്നത്, അതെല്ലാം സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കി കാണിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഉദാഹരണത്തിലൂടെ ആയിരിക്കണം. അതേപോലെ സഹവാസം, അകന്നു നിന്നല്ല. നമ്മളെന്താണ്, നമ്മുടെ വലിയ വീട്ടിലിരുന്നല്ല നമ്മൾ പ്രസംഗിക്കേണ്ടത്. അവരിൽ ഒരാളായിട്ട് അവരോടൊപ്പം നിന്ന് അവർക്കൊരു മാതൃകയായിട്ട് നമ്മൾ നിന്ന് വേണം കാര്യങ്ങൾ, തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതൽ ഉയർന്ന ഒരു ഭക്തന്റെ ആശ്രമത്തിലേക്ക് ഭക്തനെ നയിക്കുക. അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ മാതൃകയായിട്ട് അതേപോലെ ജീവിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ എന്താണ്, എന്നിട്ടും ബാക്കി വരുന്നു തിരുത്തലുകൾ എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ട, ഒരു ഉത്തമ ഭക്തന്റെ ആശ്രമത്തിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് അവിടെ അല്ലെ ഭക്തനും പറയും, ഉത്തമ ഭക്തനും പറയും. അവിടുത്തെ ആശ്രമ ജീവിതം എല്ലാം കണ്ടും കേട്ടും അവിടെ ജീവിച്ചും വരുമ്പോൾ ഇയാൾ തനിയെ തന്നെ മാറിക്കൊള്ളൂ അല്ലെ. ഒരു കനിഷ്ഠ ഭക്തൻ വ്യക്തിപരമായി മറ്റൊരു ഭക്തനെ തിരുത്താൻ ശ്രമിക്കരുത്. ഇപ്പൊ അത് നമ്മളോട് പറയുന്നതാണ്. നമ്മളെല്ലാം കനിഷ്ഠ ഭക്തരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, മറ്റുള്ള ഭക്തന്മാരെ തിരുത്താൻ അധികം ശ്രമിക്കരുത്. കാരണം എന്താണ്, നമ്മൾ ഉന്നത തലത്തിലെത്തിയിട്ടില്ല അല്ലെ. ഉന്നത തലത്തിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ള ഭക്തരൊക്കെ ഉപദേശം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഈ കേട്ട കാര്യങ്ങളൊന്നും നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല, നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലെ. അപ്പൊ അത് കാരണം മറ്റുള്ളവരെ തിരുത്താനായിട്ട് നമ്മൾ എടുത്ത് ചാടണ്ട. അതിനെ തിരുത്താൻ ഉന്നത ഭക്തരുണ്ട്. അവൻ തന്റെ ഹൃദയം തനിക്ക് അടുപ്പമുള്ള ഒരു മുതിർന്ന ഭക്തനോട് വെളിപ്പെടുത്തണം. സാഹചര്യം ക്രമീകരിക്കാൻ അദ്ദേഹത്തിന്റെ സഹായം തേടുകയും ചെയ്യുക. അത് നമ്മൾ ഉപദേശാമൃതത്തില് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഉയർന്ന ഭക്തരോട്, മുതിർന്ന ഭക്തരോട് ഹൃദയം തുറന്ന് സംസാരിക്കണമെന്ന് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു. മറന്നുപോയോ ആവോ? അപ്പൊ അതാണ്. അപ്പൊ നമ്മള് മുതിർന്ന ഭക്തരോട് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നാണ്. അപ്പോഴേ നമുക്ക് പരിഹാരം കിട്ടുള്ളൂ. അപ്പൊ അവർ ജീവിതത്തില് ഒരു നടപ്പിലാക്കിയവരാണ് അല്ലെ. അപ്പൊ ഈ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വയം അവർ പഠിച്ച് അതൊക്കെ അവലോകനം ചെയ്ത് ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് അവരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. നമ്മൾ മലയാളത്തിൽ ചൊല്ലുണ്ട്, ഞാൻ കുറച്ച് ഓണം ഉണ്ടതാന്ന് നമ്മൾ പറയല്ലേ പിള്ളേരടുത്തും മറ്റുള്ളവരടുത്തൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാ മതി എന്നുള്ള തരത്തിൽ നമ്മൾ സംസാരിക്കാം. അപ്പൊ നമ്മുടെ ജീവിത അനുഭവമാണ് അല്ലേ അത്. അതേപോലെയാണ് ഈ മുതിർന്ന ഭക്തന് ഭഗവാന് കൃഷ്ണാവബോധത്തിൽ വന്ന് ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്ത് അല്ലെ, നവയുഗ സേവനങ്ങളെല്ലാം ചെയ്ത് അതേപോലെ സത്സംഗത്തിലൂടെയൊക്കെ മുഴുവനായിട്ടും ആ തത്വങ്ങളെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ശരിയായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉപദേശമാണ് നമ്മൾ കേൾക്കേണ്ടത് എന്നാണ്. തെറ്റ് ചെയ്യുന്ന കനിഷ്ഠ അല്ലെ. മാതാജി 9:30 ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേണ കൃപാ സിന്ധുഭേയ പതിദാനം